Good morning, students. Third semester B.A. Economics in a Microeconomics and the subject and the discussed. Microeconomics in a second module, Imperfect Competition, Monopoly. The first module is Perfect Competition. That is Perfect Competition and the features. That is Profit Maximization. Monopoly is the chapter. And then non-competitive market structure on monopoly. Monopoly in the Parnaya, non-competitive market structure. Imperfectly competitive markets, monopolies competition, oligopoly. This monopolies competition, oligopoly, differentiated goods are not selling. Differentiated goods selling in the market. That's the demand curve is downward slope. In that, perfect competition is homogeneous goods. We have perfect competition. In that, imperfect competition is differentiated goods. Monopoly is single seller. Monopoly means single seller. Mono and poly is a Greek word. Monopoly in the work will be which truth. Neither a techie will pen another alone to sell a techie will pen another. But an itchy will pen another than a monopoly single seller. Mono means single ana. Polis no one in a seller and another single seller. Ada either or if ever size tabanum our will pen and will party pitcher to wilker. But our Pagara make on the bearer was to call it Libiquilla. Angarilla, Vesaiga Starbangal Vilcuna, and Vesai Starbangalayana, monopoly in the Varina. Then a monopoly in the Varnaena, and either Kutaga and Nanam the Malatra Varia. Ulpenam, Kulpati Pican, Uru Vesai unit to die Grium, Aulpenatene, Pagara Vecan, was to call Ilata Rouste, Pagara Vecam was to call Libimaga the Rouste, Mundagi Angla than Dana. Monopoly. Upon Vibanide, Nainder Navum, Adapolta never told Padanavum, Sangarden of Kendana, Retta, Sellers in Ilkuno. Retta, about the very Vilpenakal in Ilkuno. Adana Monopoly, Pratheka. Nendani Monopoly Day, a Monopoly market structure and features Noka, and the Lapratheka. First features Namkaria, single seller. Single seller of the single seller of the commodity. Randam the paran no close substitute goods. And then no close substitute goods no one ya Pradistabana Vastuklan Dairikilla Pagaramekyavana Vastukala Undairikula than no close substitute goods. In a Vibri Lake Praveshi Kyanala Swadindran Dairikilla. Entry denied. Out of Tarasa barriers and Dairik, Tarasangal Dairik. Vibri Lake. Preveshikan or last one. We bring like a poor del Ulpada very anagra the Kutaga villa. The Rattul Padal can the Rikimboran and the down the Kutagan Dirikan. The Pubibini lake, Pudio Ulpadaka, Preveshikanita, Sadikila, and an entry denied the warrant. Adapal the ne Kutagail, firm industry, same one. Fame and industry are the same. Ada the Websayo, Stabenevum, Undanyarika, Kutagail. The demand curve and the downward slope of the demand curve. That is a price maker. Perfect competition is a price taker. Monopoly is a price maker. Now, the features single seller, no close substitute goods, entry barriers, demand curve, downward slope. Famum industrium same iricum control over supply. A supply muruven control in the retta will path of an iricum. The key monopoly day pratheagana. Monopoly undagunad. Sources of monopoly power. E kutaga digar inginekan undagunad. In the langarnangal condana kutaga digarum down. First reason barinadam control of inputs.
വ്യവസായ സ്ഥാപനം ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളെ മുഴുവനായിട്ട് കൺട്രോൾ ചെയ്യാനുള്ള അധികാരം. അപ്പോൾ ഒരു സ്ഥാപനം എന്താണ്? ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളെ മുഴുവനായിട്ട് കൺട്രോൾ ചെയ്യുക. ആ സ്ഥാപനത്തിൽ മാത്രമാണ് എന്തിട്ടുള്ളൂ, ആ അസംസ്കൃത വസ്തു ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ സ്ഥാപനത്തിൽ എന്ത് ലഭിച്ചു? കുത്തക ലഭിച്ചു. അതാണ് കൺട്രോൾ ഓഫ് ഇൻപുട്സ്. അതുപോലെ തന്നെ സൈസ് ഓഫ് ദി മാർക്കറ്റ്, വിപണിയുടെ സൈസ് അല്ലെങ്കിൽ സൈസ് ഓഫ് ദി ഫേം, ഫേമിൻ്റെ വലിപ്പം. വലിയ വലിയ സ്ഥാപനങ്ങളാണെങ്കിൽ മറ്റു സ്ഥാപനങ്ങൾക്ക് അവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല, മറ്റു സ്ഥാപനങ്ങൾ വിപണിയിലേക്ക് വരില്ല. അതായത് ആ സ്ഥാപനത്തിന് തന്നെ എന്താണ്, മുഴുവൻ ഉപഭോക്താക്കൾക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ പ്രദാനം ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. അതാണ് പറയുന്നത് നമ്മളുടെ ആദ്യം പറഞ്ഞത് എന്താണ്, കൺട്രോൾ ഓഫ് ഇൻപുട്സ്. രണ്ടാമത് മാർക്കറ്റിൻ്റെ സൈസ് അല്ലെങ്കിൽ ഫേമിൻ്റെ സൈസ്. അതേപോലെ തന്നെ പേറ്റൻ്റ്, കോപ്പിറൈറ്റ് ആൻഡ് ട്രേഡ് മാർക്ക്. എന്താണ് പേറ്റൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ സാങ്കേതികവിദ്യ, ഒരു പുതിയ രീതി ആദ്യമായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ ആ വ്യക്തിക്കോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിനോ എന്ത് കൊടുത്ത് നൽകുന്നു, നിയമാനുസൃതമായിട്ടുള്ള അധികാരം ലഭിക്കുന്നു. നിയമാനുസൃതമായിട്ടുള്ള അധികാരം, അതിനെയാണ് പേറ്റൻ്റ് എന്ന് പറയുന്നത്. അതിനൊരു കാലാവധി ഉണ്ടായിരിക്കും. ആ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികാരം ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ഈ കോപ്പിറൈറ്റ്സും ഒക്കെ എന്താണ്, നിയമാനുസൃതമായിട്ടുള്ള കാര്യങ്ങളാണ്. പേറ്റൻ്റ് ആൻഡ് കോപ്പിറൈറ്റ്സ്. അതേപോലെ തന്നെ പറയുന്നതാണ് മെർജേഴ്സ് ആൻഡ് ടേക്ക് ഓവറിങ്സ്, ലയനവും ഏറ്റെടുക്കലും. മെർജേഴ്സ് ആൻഡ് ടേക്ക് ഓവറിങ്സ്. ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്, മൂലധന നിക്ഷേപം. അതായത് ഒരു സ്ഥാപനം അവിടെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ മറ്റു സ്ഥാപനങ്ങളുടെ കൈവശം അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ കൈവശം എന്തില്ല, ബൃഹത്തായിട്ടുള്ള മൂലധനം ഉണ്ടായിരിക്കില്ല. അപ്പോൾ എന്താണ്, ആ സ്ഥാപനം, പുതിയ സ്ഥാപനം അവിടെ ആരും തുടങ്ങുന്നില്ല. അപ്പോൾ ആ ഉള്ള സ്ഥാപനത്തിന് എന്ത് ലഭിക്കുന്നു, കുത്തക അധികാരം ലഭിക്കുന്നു. ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കുറവുണ്ട്. അത് മറ്റു വ്യക്തികൾക്ക് അവിടെ എങ്ങനെയുള്ള സ്ഥാപനം തുടങ്ങാനായിട്ട് സാധിക്കുന്നില്ല, കൂടുതൽ മൂലധനം കൈവശമില്ല. അപ്പം ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടും ഒരു മോണോപോളി പവറ് ഒരു സ്ഥാപനത്തിന് ലഭിക്കാം. അതുപോലെ തന്നെ ഈ കാലവിളംബം, എൻട്രി ലാഗ്സ്. അതായത് ഒരു സ്ഥാപനം നമ്മൾ തുടങ്ങി, ഒരു ഉൽപ്പാദകർ പുതിയ സ്ഥാപനം ഒരു സ്ഥാപനം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു ഉൽപ്പാദകർക്ക് അവിടെ പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നില്ല, കൂടുതൽ കാലതാമസം നേരിടുക. അപ്പം പുതിയ സ്ഥാപനങ്ങൾ പ്രവേശിക്കാത്തടത്തോളം കാലം ഈ സ്ഥാപനം എന്താണ് അവിടെ, മോണോപോളി പവറാണ്, എൻട്രി ലാഗ്സ് ഉണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടും എന്ത് ഉണ്ടാവാം, മോണോപോളി പവർ ഉണ്ടായിരിക്കാം. അപ്പോൾ സോഴ്സസ് ഓഫ് മോണോപോളി പവർ, അല്ലെ, കൺട്രോൾ ഓഫ് ഇൻപുട്സ് പറയുന്നുണ്ട്, പേറ്റൻ്റ്, ട്രേഡ് മാർക്ക് ആൻഡ് കോപ്പി റൈറ്റ്സ്, എൻട്രി ലാഗ്സ് പറയുന്നുണ്ട്, മെർജേഴ്സ് ആൻഡ് ടേക്ക് ഓവറിങ്സ് പറയുന്നുണ്ട്, ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ്, ഫോറിൻ അല്ല ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്, സോറി ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് പറയുന്നുണ്ട്. ഈ കാരണങ്ങളൊക്കെ എന്തുതന്നെയാണ്, ഒരു മോണോപോളി പവർ ഉത്ഭവിക്കാനുള്ള കാരണങ്ങളാണ്. അപ്പം നമ്മൾ ഫീച്ചേഴ്സ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് സോഴ്സസ് പറഞ്ഞു. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഏതൊക്കെയാണ് ടൈപ്സ് ഓഫ് മോണോപോളി, മോണോപോളി പവർ ഏതെല്ലാം രീതിയിലുള്ള മോണോപോളിസ് ഉണ്ട്. പ്യുവർ മോണോപോളി ഉണ്ട്, പ്യുവർ മോണോപോളി, ശുദ്ധ കുത്തക. ശുദ്ധ കുത്തക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാപനം ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ചു, ആ ഉൽപ്പന്നത്തിന് ഒരുപാട് ചോദന ഉണ്ട്, അതിനാവശ്യമായിട്ടുള്ള പ്രദാനം, എത്രമാത്രം ചോദനം വേണ്ടോ അതിനനുസരിച്ചുള്ള പ്രദാനം ആ സ്ഥാപനത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അതിനെയാണ് എന്ത് പറയുന്നത്, പ്യുവർ മോണോപൊളി എന്ന് പറയുന്നത്, ശുദ്ധ കുത്തക. അതായത് ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നു, ആ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എത്രമാത്രം ഉപഭോക്താക്കൾക്ക് അതിന് ആവശ്യമുണ്ടോ, എത്രമാത്രം ചോദനമുണ്ടോ, ആ ചോദനത്തിന് അനുസൃതമായിട്ട് പ്രധാനത്തെ സൃഷ്ടിക്കാൻ ആർക്ക് കഴിയണം, സ്ഥാപനങ്ങൾക്ക് കഴിയണം. അപ്പോൾ അവിടെ മോണോപോളിയാണ്. അപ്പോൾ പുതിയ സ്ഥാപനങ്ങൾ അവിടെ രംഗത്ത് വരുന്നില്ല. ടെക്നോളജിക്കൽ മോണോപോളി ഉണ്ട്. ടെക്നോളജിക്കൽ മോണോപോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാപനം ഒരു പുതിയ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു, അവർ ആ ടെക്നോളജി ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയാണ്. അവർ ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് പുതിയ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയാണ്. മറ്റു ഉൽപ്പാദകർക്ക് പെട്ടെന്ന് ആ ടെക്നോളജി ലഭ്യമാകണമെന്നില്ല. അപ്പം അത്രയും കാലം അവർക്ക് എന്താണ്, മോണോപോളി പവർ ലഭിക്കുകയാണ്. അപ്പം അവർക്ക് പേറ്റൻറ്റ് നൽകുന്നു, അതായത് നിയമാധികാരം ലഭിക്കുന്ന നിയമാനുസൃതമായിട്ടുള്ള
കാര്യങ്ങൾ അവർക്ക് ലഭ്യമാകുന്നു, പാറ്റന്റ് ലഭിക്കുന്നു. അതായത് കുറച്ച് കാലം അതിൻ്റെ കാലാവധി ഉണ്ടായിരിക്കും, നിയമാനുസൃത കാലാവധി ഉണ്ടായിരിക്കും. അപ്പം ടെക്നോളജിക്കൽ മോണോപ്പോളി പവർ ഉണ്ടായിരിക്കും. ജിയോഗ്രഫിക്കൽ മോണോപ്പോളി പവർ ഉണ്ടാവും. ഒരു പ്രദേശത്ത്, അതൊരു പ്രദേശത്ത് ഒരു ഉൽപ്പാദന ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു, മറ്റു ഉൽപ്പാദകർ അവിടേക്ക് രംഗപ്രവേശം നടത്തുന്നില്ല. അപ്പോൾ ആ പ്രദേശത്ത് എന്തുണ്ടായിരിക്കുന്നു? ജിയോഗ്രഫിക്കൽ ആയിട്ടുള്ള മോണോപ്പോളി പവർ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ പ്യുവർ മോണോപ്പോളി പറഞ്ഞു, ടെക്നോളജിക്കൽ മോണോപ്പോളി പറഞ്ഞു, അതേപോലെ തന്നെ ജിയോഗ്രഫിക്കൽ മോണോപ്പോളി പറഞ്ഞു, അതേപോലെ തന്നെ ദേശീയ തലത്തിലുള്ള മോണോപ്പോളി ഉണ്ടാവും. ഒരു രാജ്യത്ത്, ഒരു ആഭ്യന്തര പ്രദേശത്ത് എന്തെല്ലാം ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ അതിനെ മുഴുവൻ കൺട്രോൾ ചെയ്യാനും അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ട് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാനുള്ള കഴിവ്. അതേപോലെ തന്നെ ബൈലേറ്ററൽ മോണോപ്പൊളി ഉണ്ട്. എന്താണ് ബൈലേറ്ററൽ മോണോപ്പൊളി എന്ന് പറഞ്ഞു? അവിടെ സിംഗിൾ സെല്ലർ ആൻഡ് സിംഗിൾ ബയ്യർ വരുമ്പോഴാണ് ബൈലേറ്ററൽ മോണോപ്പൊളി. സിംഗിൾ സെല്ലർ ഉണ്ടായിരിക്കുള്ളൂ, സിംഗിൾ ബയ്യറും. അതിനെയാണ് ബൈലേറ്ററൽ മോണോപ്പൊളി എന്ന് പറയുന്നത്. സിംഗിൾ സെല്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണോപ്പൊളി. നമ്മൾ പഠിക്കുന്ന മോണോപ്പൊളി എന്താണ്? സിംഗിൾ സെല്ലർ. മോണോപ്സോണിക് ആണ് എന്ത് പറയുന്നത്? സിംഗിൾ ബയ്യർ. മോണോപ്സോണി എന്താണ്? സിംഗിൾ ബയ്യർ. ഈ സിംഗിൾ സെല്ലറും സിംഗിൾ ബയ്യറും കൂടി ചേരുമ്പോൾ എന്തായി? ബൈലേറ്റർ മോണോപ്പൊളി ആയി. പക്ഷെ ഇവർ തമ്മിൽ പരസ്പര വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരിക്കും, സന്തുലിത വില നിർണ്ണയിക്കാനൊന്നും സാധിക്കില്ല. അപ്പോ ടൈപ്സ് ഓഫ് മോണോപ്പൊളി ഉണ്ട്. അതായത് ഏതൊക്കെ വരുന്നത്? പ്യുവർ മോണോപ്പൊളി വരുന്നുണ്ട്, ജിയോഗ്രഫിക്കൽ മോണോപ്പൊളി, ടെക്നോളജിക്കൽ മോണോപ്പൊളി, അതേപോലെ തന്നെ ബൈലേറ്റർ മോണോപ്പൊളി, നാഷണൽ മോണോപ്പൊളി, ഇതൊക്കെയും മോണോപ്പൊളി വരുന്നു. ഈ മോണോപ്പൊളിക്ക് നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഗവൺമെൻറ് മോണോപ്പൊളി ഉണ്ട്. ഗവൺമെൻറ് മോണോപ്പൊളി എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ചില വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത് ആരുടെ കൈ, ആരുടെ അധികാരത്തിൽ മാത്രം? ഗവൺമെൻറ് മാത്രമായിരിക്കും. ഇപ്പം നമുക്കറിയാം റെയിൽവേ, ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞാണെങ്കിൽ നമുക്കറിയാം ഗവൺമെൻറ് സെക്ടറിലാണ്. അപ്പോൾ ചില കാര്യങ്ങൾ സ്വകാര്യ വ്യക്തികൾക്ക് അല്ലെങ്കിൽ സ്വകാര്യ മേഖലയ്ക്ക് ചെയ്യാൻ പറ്റാത്ത പ്രവർത്തനങ്ങൾ, അത് ചിലവേറിയതാണ്, അതുകൊണ്ട് വളരെ മിതവ്യയമായ രീതിയിൽ ആർക്ക് ചെയ്യാൻ സാധിക്കും? ഗവൺമെന്റിന് ചെയ്യാൻ സാധിക്കും. അപ്പം അത് വരുമ്പോൾ അവിടെ ഗവൺമെന്റിന്റെ മോണോപ്പൊളിയാണ്, അത് ഗവൺമെന്റിന്റെ മോണോപ്പൊളിയാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് ഈ മോണോപ്പൊളി പവർ ഉണ്ടാവുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഗവൺമെന്റ് ഇപ്പം നമുക്കറിയാം വ്യവസായ സ്ഥാപനം തുടങ്ങുന്നതിന് ലൈസൻസ് കൊടുക്കും. ആ ലൈസൻസിന്റെ ഇതിൽ തന്നെയാണ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ട് കോട്ട, താരിഫ് ആൻഡ് കോട്ടോസ്, അതൊക്കെ മോണോപ്പൊളി പവർ ഉത്ഭവിക്കാനുള്ള കാരണങ്ങളാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് മോണോപ്പൊളി, അതുപോലെ തന്നെ മോണോപ്പൊളിയുടെ ഫീച്ചേഴ്സ് എന്താണ്, എങ്ങനെയാണ് ഈ മോണോപ്പൊളി പവർ ഉത്ഭവിക്കുന്നത്, സോഴ്സസ് ഓഫ് മോണോപ്പൊളി പവർ, ടൈപ്സ് ഓഫ് മോണോപ്പൊളി. ഇനി നമ്മൾ ഈ മോണോപ്പൊളിയുടെ കർവുകളെ കുറിച്ചാണ് പറയുന്നത്. ഒരു ഡിമാൻഡ് കർവാണ് ആദ്യം മോണോപ്പൊളിയിൽ. ഡിമാൻഡ് കർവ് എങ്ങനെയായിരിക്കുക? ഡൗൺവേർഡ് സ്ലോപ്പ് ആയിട്ടുള്ള ഡിമാൻഡ് കർവ് ആയിരിക്കും. ഡിമാൻഡ് കർവ് ഡൗൺവേർഡ് സ്ലോപ്പ് ആയിരിക്കും. അതുപോലെ തന്നെ എ ആർ കർവും എം ആർ കർവിനെ കുറിച്ചും പറയുന്നുണ്ട്. മോണോപ്പൊളിയിലെ എ ആർ കർവ് എങ്ങനെയാണ്, എം ആർ കർവ് എങ്ങനെയാണ്. അപ്പോൾ മോണോപ്പൊളി നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനി രണ്ട് കർവുകളെ കുറിച്ചാണ് നമ്മൾ ഇനി കാണിക്കുന്ന കർവുകൾ, നമുക്ക് എന്താണെന്ന് നോക്കാം. മോണോപ്പൊളിയിലെ ഡിമാൻഡ് കർവിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പം നിങ്ങൾ ചിത്രത്തിലൊരു ഡിമാൻഡ് കർവ് കാണാം. എന്താണ് ആ ഡിമാൻഡ് കർവ്? അതായത് മോണോപ്പൊളിയിൽ ഒരു വ്യവസായ യൂണിറ്റ് വിൽക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ ഉൽപ്പാദനത്തിലെ ഒരേ ഒരു ഉൽപ്പാദകൻ മാത്രം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അവിടുത്തെ വ്യവസായ യൂണിറ്റ് തന്നെയായിരിക്കും അവിടുത്തെ ആ വ്യവസായവും എന്ന് പറയുന്നത്. ഓരോ വിലയിലും ഉപഭോക്താക്കൾ വാങ്ങുന്ന വസ്തുവിൻ്റെ മൊത്തം അളവിനെയാണ് മാർക്കറ്റ് ഡിമാൻഡ്, കമ്പോള ചോദനവക്രം കാണിക്കുന്നത്. ഓരോ വിലയിലും വിൽക്കാൻ കഴിയുന്ന മൊത്തം അളവിനെയാണത് കാണിക്കുന്നത്. ചോദനവക്രത്തിൻ്റെ സ്ലോപ്പ് നെഗറ്റീവായിരിക്കും. കുത്തകയിലെ ഒരു വ്യവസായ യൂണിറ്റിനെ അഭിമുഖീകരിക്കുന്ന ചോദനവക്രത്തിൻ്റെ സ്ലോപ്പ് നെഗറ്റീവായിരിക്കും. ഉൽപ്പന്നത്തിൻ്റെ വില കുറച്ചാൽ മാത്രമേ കുത്തകക്കാരന് കൂടുതൽ ഉൽപ്പന്നം വിൽക്കാൻ കഴിയുകയുള്ളൂ. അതാണ് നമ്മൾ ഈ ഡിമാൻഡ് കർവിൽ കൂടെ കാണിക്കുന്നത്. അപ്പോൾ ഡൗൺവേർഡ് സ്ലോപ്പ് ആയിട്ടുള്ള ഡിമാൻഡ് കർവാണ് മോണോപ്പൊളിയിലെ വരുന്നത്. നെക്സ്റ്റ് മോണോപ്പൊളിയിലെ ആവറേജ് ആൻഡ് മാർജിനൽ റവന്യൂ കർവാണ് എ ആർ ആൻഡ് എം ആർ കർവ്. എന്താണ് എം ആർ കർവ് എന്ന് നമ്മൾ പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ പഠിച്ചിട്ടുണ്ട്. ഉൽപ്പന്നത്തിൻ്റെ ഒരു അധിക മാത്ര വിൽക്കുന്നതിൻ്റെ ഫലമായി മൊത്തം വരുമാനത്തിലുണ്ടാകുന്ന വർധനവാണ് സീമാന്ത വരുമാനം.
മോണോപ്പൊളിയിൽ വിൽക്കുന്ന എല്ലാ യൂണിറ്റിനും ഒരേ വിലയാണ് ചുമത്തുന്നതെങ്കിൽ ഓരോ യൂണിറ്റിൽ നിന്ന് ലഭിക്കുന്ന എ ആറും വിലയും തുല്യമായിരിക്കും. അതിനാൽ ഡിമാൻഡ് കർവ് തന്നെയാണ് ഒരു വ്യവസായ യൂണിറ്റിൻ്റെ എ ആർ കർവ്. അപ്പോൾ ഡിമാൻഡ് കർവും എ ആർ കർവും പ്രൈസ് കർവൊക്കെ ഒന്നാണ് മോണോപ്പൊളിയിൽ. ഡിമാൻഡ് കർവ് താഴേക്ക് ചെരിഞ്ഞു പോകുന്നതിനാൽ ഒരു അധിക യൂണിറ്റ് കൂടി വിൽക്കണമെങ്കിൽ മോണോപ്പൊളിയിൽ ഉൽപ്പന്നത്തിൻ്റെ വില കുറയ്ക്കേണ്ടി വരും. വിലയിൽ വരുത്തുന്ന കുറവ് സീമാന്ത യൂണിറ്റിന് മാത്രമല്ല എല്ലാ യൂണിറ്റുകൾക്കും ഒരേപോലെ ബാധകമാണ്. അതിനാൽ ഒരു അധിക മാത്ര വിൽക്കുന്നതിൻ്റെ ഫലമായി വരുമാനത്തിലുണ്ടാകുന്ന വർധനവ് ആ യൂണിറ്റിന് ലഭിക്കുന്ന വിലയേക്കാൾ കുറവായിരിക്കും. അതുകൊണ്ട് കുത്തകക്കാരൻ MR കർവ് ചോദന വക്രത്തിൻ്റെ താഴെയായിട്ടാണ് വരിക. അതായത് ഈ AR കർവിൻ്റെ താഴെയായിട്ടാണ് MR കർവ് വരുന്നത്. അതായത് AR കർവും ഡിമാൻഡ് കർവും ഒന്നാണ്. ബട്ട് മോണോപ്പൊളിയിൽ MR എല്ലായ്പ്പോഴും AR-നേക്കാൾ കുറവായിരിക്കും. നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം MR വക്രം AR വക്രത്തിൻ്റെ താഴെ കിടക്കുന്നത്. MR വക്രത്തിൻ്റെ സ്ലോപ്പ് ഡിമാൻഡ് കർവിൻ്റെ സ്ലോപ്പിൻ്റെ ഇരട്ടിയായിരിക്കും. MR വക്രം ഇരട്ടി വേഗത്തിൽ കുറയുകയും അതുപോലെ തന്നെ എക്സ് ആക്സിസിലെ ചോദന വക്രം സ്പർശിക്കുന്ന ഉൽപ്പന്ന നിലവാരത്തെയും മധ്യഭാഗത്തായിട്ട് അത് പൂജ്യമാവുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങളാണ് AR കർവ് MR കർവിലെ മോണോപ്പൊളിയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ മോണോപ്പൊളിയെ കുറിച്ച് പഠിച്ചു, ആ ഡയഗ്രാംസ് പഠിച്ചു. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം. താങ്ക് യു.